അവനെ ക്രൂശിക്കണമെന്ന് അവർ നിർബന്ധപൂർവം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അവരുടെ നിർബന്ധം തന്നെ വിജയിച്ചു. ലൂക്ക 23:23. സ്നേഹം കൊണ്ട് വിജയം ആഘോഷിച്ച ക്രിസ്തുവിൽ സ്നേഹിതരെ, ആരാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്? വിജയിച്ചു എന്ന് അവകാശപ്പെടുന്നവരൊക്കെ ആരെയൊക്കെയോ തോൽപ്പിക്കുന്നു എന്നറിയുമ്പോൾ മത്സരം എന്ന ആശയത്തിൻ്റെ തന്നെ മാറ്റു കുറയുന്നു. ക്രിസ്തുവിനെ ക്രൂശിക്കണമെന്ന നിർബന്ധം വിജയിക്കുമ്പോൾ വിജയം എന്ന വാക്ക് പോലും തോറ്റുപോകുന്നു. ഭൂമി മുഴുവൻ വ്യത്യസ്ത മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ടെന്നും അവയിലൊക്കെ വിജയികളായവരേക്കാൾ തോറ്റവരാണ് അധികമുള്ളവരെന്നും ഓർക്കുമ്പോൾ ലോകം വിജയികളുടേത് മാത്രമല്ല തോറ്റവരുടേത് കൂടെയാണെന്ന് ഓർത്തുവയ്ക്കാം. തോറ്റുപോയ കുഞ്ഞാടിനെപ്പോലും തോളിലേറ്റുന്ന ക്രിസ്തുവിൻ്റെ ചിത്രം തോൽവികൾ അപമാനിക്കപ്പെടാനുള്ളതല്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അന്ധയായ അമ്മയെ കാട്ടിലുപേക്ഷിക്കാൻ പോയ മകനോട് വഴിമധ്യേ അമ്മ പറയുന്നുണ്ട്, മകനെ തിരികെ പോകുമ്പോൾ സൂക്ഷിക്കണേ, ഒരുപാട് വള്ളികളും മൃഗങ്ങളും ഉള്ള ഇടമാണ് ഇതെന്ന് തോന്നുന്നു. നമ്മുടേതായ മാർഗങ്ങളെല്ലാം ഉപയോഗിച്ച് നാം ഒരാളെ തോൽപ്പിച്ച ശേഷം സന്ധ്യയ്ക്ക് നിലാവിലിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മനസ്സിലാകും, യഥാർത്ഥത്തിൽ തോറ്റത് ഞാൻ തന്നെയല്ലേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.